Hi all, welcome to a new session. Today we are going to talk about the chapter Avalanche. It was written by Maurice Herzog. It is a travelogue. ഇതൊരു ട്രാവലോഗാണ്, ഒരു യാത്രാ വിവരണമാണ്. മൗറിസ് ഹെർസോഗിൻ്റെ ഒരു യാത്രാ വിവരണത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു യാത്രയെ സംബന്ധിച്ച് അദ്ദേഹം ആ ഒരു എക്സ്പീരിയൻസ് നമ്മളുമായി ഷെയർ ചെയ്യുന്നതാണ് ഈ ഒരു ചാപ്റ്റർ ദ അവലാഞ്ച്. ഓക്കെ, ഈ അവലാഞ്ച് എന്ന് പറയുന്ന ടേം മേ ബി നിങ്ങൾക്കൊരു പുതിയ ടേം ആയിരിക്കാം. അവലാഞ്ച് എന്ന് പറയുന്ന ടേമിൻ്റെ മീനിങ് എ മാസ് ഓഫ് സ്നോ ഫോളിങ് റാപ്പിഡ്ലി ഡൗൺ ത്രൂ എ മൗണ്ടൻ സൈഡ് എന്നൊക്കെയാണ്. ഒരു ഹിമപ്രവാഹം, മഞ്ഞുവീഴ്ച എന്നൊക്കെയാണ് ഈ ഒരു ടേമിൻ്റെ മീനിങ്. ഓക്കെ, അപ്പോൾ മൗറിസ് ഹെർസോഗ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഈ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഈ ഒരു ട്രാവലോഗ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. ഇൻ ഷോർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമ്മറി നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. In The Avalanche, Maurice Herzog speaks about their experience while coming down the peak. The mountain ഇറങ്ങുന്ന സമയത്ത് അവർ നേരിട്ട് അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങളാണ് ഈ ഒരു അവലാഞ്ച് എന്ന് പറയുന്ന ചാപ്റ്ററിലൂടെ ഓഥർ നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഷാർട്സ് വാസ് വെരി ഹെൽപ്ഫുൾ വൈൽ ദേ വെയർ മൂവിങ് ഡൗൺ. തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ടേമാണ് ഷാർട്സ്. ഇറ്റ്സ് എ ജർമ്മൻ സർനെയിം. ഷെർപ്പാസ് എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു സർനെയിമാണ്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വരുന്ന ഒരു സെഷനിൽ നമുക്ക് കാണാൻ പറ്റും. ദ ഡിസെൻറ്റ് വാസ് എക്സ്ട്രീംലി ഡിഫിക്കൽട്ട്. ഒരു പർവ്വതാരോഹണം ഉണ്ട്, അല്ലെങ്കിൽ പർവ്വതം കയറുന്നത് പോലെ തന്നെ ഇറങ്ങുന്നതും ഡിഫിക്കൽട്ടാണ്. ഇതിൽ ഒരു ഇറക്കമാണ് പറയുന്നത്. ഇറ്റ് വാസ് എക്സ്ട്രീംലി ഡിഫിക്കൽട്ട്. ദേ ഹാഡ് ടു റീച്ച് ദ ലോവർ ക്യാമ്പ് അറ്റ് ഫസ്റ്റ്. അപ്പോൾ അവർ ഇറങ്ങുകയാണ്, ലോവർ ക്യാമ്പിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ ആ ഒരു ഇറക്കത്തിലുണ്ടായ അനുഭവങ്ങളും ആ ഒരു ഡിഫിക്കൽട്ടിയും ഹാർഡ്ഷിപ്സും ഒക്കെയാണ് ഈ ഒരു അവലാഞ്ച് എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ദ ഷെർപ്പാസ് ഹെൽപ്പ് ഗേവ് ദം ഗ്രേറ്റ് റിലീഫ്. അപ്പോൾ മൗണ്ടനറിങ് ടൈമിൽ ഗൈഡ് ചെയ്യാനായിട്ട്, ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ ആൾക്കാരുണ്ടാവും അല്ലേ. അവരുടെ സഹായത്തോടു കൂടിയാണ് മൗറിസ് ഹെർസോഗും ടീമും താഴെ ലോവർ ക്യാമ്പിലേക്ക് എത്തുന്നത്. അതാണ് ഈ ഒരു സ്റ്റോറിയിൽ അല്ലെങ്കിൽ ഈ ഒരു ട്രാവലോഗിൽ അദ്ദേഹം നമ്മളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ കണ്ടിന്യൂവേഷൻ ആണ്. ഹെർസോഗ് വാസ് എ ബിറ്റ് വറീഡ് അബൌട്ട് ദ വെദർ. ഇൻ ഷോർട്ട് ഒരു സമ്മറിയാണ്. ദാറ്റ് മീൻസ് ഒരു നട്ട്ഷെൽ അല്ലെങ്കിൽ ആ ഒരു ചാപ്റ്റർ, നിങ്ങൾക്ക് ആ ചാപ്റ്റർ കാണുമ്പോൾ അറിയാം ഇറ്റ്സ് എ ലെങ്തി വൺ. അതിൻ്റെ ഒരു ഷോർട്ട് അല്ലെങ്കിൽ ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷനാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഹെർസോഗ് വാസ് എ ബിറ്റ് വറീഡ് അബൌട്ട് ദ വെദർ. കാലാവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു മൗണ്ടനറിങ് ടൈമിൽ ആ ഒരു കാലാവസ്ഥ എന്താവും, വളരെ നല്ല മൺസൂണിൻ്റെ ഒരു ടൈമാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞ് വീഴ്ചയ്ക്കൊക്കെ അവലാഞ്ചിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു വെതറിനെ കുറിച്ച് അദ്ദേഹം വളരെ ടെൻസ്ഡ് ആയിരുന്നു, വറീഡ് ആയിരുന്നു. ദർ കുഡ് ബി ആൻ അവലാഞ്ച് ബിക്കോസ് ഓഫ് ദ ഹീറ്റ്. അപ്പോൾ നല്ല സൺലൈറ്റ് ഒക്കെ ഉള്ള ടൈമാണ്. ആ ഒരു ഹീറ്റ് കാരണം അവലാഞ്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വറീഡ് ആണെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. ആൻഡ് ഇറ്റ് ഹാപ്പൻഡ്. ഒരു അവലാഞ്ച് ഈ ഒരു ട്രാവലോഗിൻ്റെ ടൈമിൽ അല്ലെങ്കിൽ ഈ ഒരു ട്രാവലിൻ്റെ ടൈമിൽ സംഭവിക്കുന്നുണ്ട്. ഹെർസോഗ് ആൻഡ് സം അതേഴ്സ് വെയർ ഇൻജുവേർഡ്. ഈ ഒരു ഇൻ ബിറ്റ്വീൻ ജേർണിയിൽ അവർക്ക് ഇഞ്ചുറി സംഭവിക്കുന്നുണ്ട്. സ്റ്റിൽ വിത്ത് ദ ഹെൽപ്പ് ഓഫ് ദ ഷെർപ്പാസ് ഹിസ് ടീം മാനേജ് ടു റീച്ച് ക്യാമ്പ് 2. അപ്പോൾ ഈ അറ്റ് ദ എൻഡ് ഓഫ് ദി ചാപ്റ്റർ നമുക്ക് കാണാൻ പറ്റും അവർ ക്യാമ്പ് 2 എത്തുന്നതാണ്. വളരെ സേഫായിട്ട്. കുറച്ച് ഇഞ്ചുറിയൊക്കെ സംഭവിച്ചെങ്കിലും ആരുടെ ലൈഫിനൊന്നും ഹാം സംഭവിക്കുന്നില്ല. അവരെല്ലാവരും തന്നെ ലോവർ ക്യാമ്പിലേക്ക് എത്തുന്നുണ്ട്. ഹെർസോഗ് വാസ് ഹാപ്പി ദാറ്റ് ഓൾ ഹിസ് ടീം മെമ്പേഴ്സ് വെയർ സേഫ്. അവരൊരു ടീമായിട്ടാണ് പോകുന്നത് അല്ലേ. അപ്പോൾ മൗണ്ടനറിങ് ടൈമിൽ അവരൊരു ടീമായിട്ട് പോകുന്നു. തിരിച്ച് അതേപോലെ ഹെൽത്തി ആയിട്ട് എല്ലാവരും തിരിച്ച് താഴെ ലോവർ ക്യാമ്പിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഇറ്റ്സ് ഒരു വലിയൊരു ടാസ്ക്കാണ്. ആ ടാസ്ക് വളരെ കംപ്ലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത സന്തോഷത്തിലാണ് ഹെർസോഗ് ഈ ഒരു ചാപ്റ്ററും പറഞ്ഞു നിർത്തുന്നത്. സോ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു സമ്മറി ആയിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ഈ ടെക്സ്റ്റൽ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ടെക്സ്റ്റിൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ഈ ഒരു ചാപ്റ്റർ ബേസ് ചെയ്ത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സിൽ നിന്ന് പലപ്പോഴും 1-2 ചോദ്യങ്ങൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഈ ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്ത് ഒരു ഇമെയിലോ ഐറ്റ്നറിയോ ഒക്കെ ചോദിച്ച് എക്സാമിന് കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ടെക്സ്റ്റൽ ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോവാം. തിങ്ക് ആൻഡ് റെസ്പോണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ടെക്സ്റ്റൽ ക്വസ്റ്റ്യൻ ആണ്. ദ ഫസ്റ്റ് വൺ ഈസ് വൈ ഡസ് ദ ഓഥർ ഡിസ്ക്രൈബ് ഹിസ് ലെഗ് ആസ് സ്റ്റിൽ ലൈക്ക് ഒബ്ജക്റ്റ്. സ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റിൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊയ്ക്കാലം എന്നൊക്കെയാണ് മീനിങ്. നമ്മൾ ചില റാലിയൊക്കെ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട് ആൾക്കാർ എന്താ പറയുന്നത്, 2 കമ്പ് വെച്ചിട്ടുള്ള അതിൻ്റെ മുകളിൽ നിൽക്കുന്നതായിട്ട്. അപ്പോൾ അതുപോലെ, അതായത് ഒരു ഒട്ടും തന്നെ സെൻസേഷൻ ഇല്ലാത്ത തരത്തിലേക്ക് കാലുകൾ മാറി. ഈ ഒരു കോൺസ്റ്റൻറ്റ് കോണ്ടാക്ട് വിത്ത് ദ സ്നോ
തണുപ്പ് അല്ലെങ്കിൽ മഞ്ഞിലൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു രീതിയിൽ ആ ഒരു സമ്പർക്കം കൊണ്ട് കാലുകൾ സ്റ്റിൽ ലൈക്ക് ഒബ്ജക്റ്റ് ആയി മാറി എന്നാണ് അദ്ദേഹം നമ്മുടെ ഓദർ പറയുന്നത്. വൈ ഡസ് ദ ഓദർ ഡിസ്ക്രൈബ് ഹിസ് ലെഗ്സ് ആസ് സ്റ്റിൽ ലൈക്ക് ഒബ്ജക്റ്റ് എന്നാണ് ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടാണ് ഓദർ അദ്ദേഹത്തിൻ്റെ കാലുകളെ അങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്, പൊയ്ക്കാൽ പോലെ എന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. സോ ഹിയർ ഈസ് ദി ആൻസർ. The author describes his leg as still-like object because they are in contact with snow and it becomes a pillar-like object. ഒരു പില്ലർ പോലെ, ഒരു തൂണ് പോലെ, അല്ലെങ്കിൽ ഒരു സെൻസേഷൻ ഇല്ലാത്തൊരു കല്ല് പോലെയൊക്കെ ആയിട്ടുണ്ട് കാല്, മരവിച്ചു പോയിട്ടുണ്ട് എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാലിനെ സ്റ്റിൽഡ് ലൈക്ക് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈ ഡസ് ടെറേ റിഫ്യൂസ് ടു ഗോ ഡൗൺ വിത്ത് അതേഴ്സ്? എന്തുകൊണ്ടാണ് ടെറേ എന്ന് പറയുന്ന ആൾ, അതായത് ഇവരുടെ മൗണ്ടനറിങ് ടീമിലുള്ള ആ ഒരു വ്യക്തി എന്തിന് താഴേക്ക് വരാനായിട്ട് റിഫ്യൂസ് ചെയ്ത് നിൽക്കുന്നത്? റിഫ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരസിച്ച് നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. വൈ ഡസ് ടെറേ റിഫ്യൂസ് ടു ഗോ ഡൗൺ വിത്ത് അതേഴ്സ്? മറ്റുള്ളവരുടെ ഒപ്പം അദ്ദേഹം താഴേക്ക് ഇറങ്ങുന്നില്ല. അതിനൊരു റീസൺ ഉണ്ട്. വാട്ട് ഈസ് ദാറ്റ്? നമുക്ക് നോക്കാം. ടെറേസ് ഫീറ്റ് വെയർ ഫ്രോസ്റ്റ് ബീറ്റൻ അല്ലെങ്കിൽ ഫ്രോസ്റ്റ് ബൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചുറി ടു എ ബോഡി കോസ്ഡ് ബൈ എക്സ്പോഷർ ടു എക്സ്ട്രീം കോൾഡ് എന്നുള്ളൊരു മീനിങ് ആണ്. അതായത് ഇത്രയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോൺസ്റ്റൻറ്റ് കോണ്ടാക്റ്റ് ആണ് ഈ ഒരു സ്നോയുമായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് മഞ്ഞിലൂടെ നടന്നത് വഴി അദ്ദേഹത്തിൻ്റെ കാലും മറ്റുള്ളവരുടെ കാല് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാലും ഫ്രോസ്റ്റ് ബീറ്റൺ ആയിട്ടുണ്ട്. അതായത് ഈ ഒരു മഞ്ഞിൽ കൂടെ നടന്ന് മരവിച്ചിട്ടുണ്ട്. സോ ഹി വാണ്ടഡ് ടു റിമൈൻ ദെയർ ആൻഡ് സാറ്റ് മസാജിങ് ഹിസ് ഫീറ്റ്. ആ ഒരു ക്യാമ്പിൽ ഇരുന്നിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാല് മസാജ് ചെയ്യാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്ന. കാര്യം താഴേക്ക് നടക്കാനുള്ള ആ ഒരു കാലിൻ്റെ ഒരു ശക്തി കുറവ് അല്ലെങ്കിൽ ഫ്രോസ്റ്റ് ബീറ്റൺ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ടെറേ വാസ് റിഫ്യൂസ് ടു ഗോ ഡൗൺ വിത്ത് ദി അതേഴ്സ്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, why do they desire to reach the lower camp as immediately as possible? നമ്മൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ ടൈറ്റിൽ തന്നെ അവലാഞ്ച് എന്നാണ് അല്ലേ, ഹിമപ്രവാഹം എന്നാണ്. ഏത് നിമിഷവും ഒരു ഹിമപ്രവാഹം ഉണ്ടാകാം. അങ്ങനെയാണ് ഈ മൗണ്ടനേഴ്സ് അത് അവരുടെ ജീവൻ തന്നെ പണയം വെച്ചിട്ടാണ് ഈ ഒരു എന്താ പറയുന്നത് പീക്ക് കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ. അപ്പോൾ വൈ ഡു ദേ ഡിസയർ ടു റീച്ച് ദ ലോവർ ക്യാമ്പ് ആസ് ഇമ്മീഡിയറ്റ്ലി ആസ് പോസിബിൾ എന്നാണ് ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടാണ് അവർ പെട്ടെന്ന് ലോവർ ക്യാമ്പിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത്? അതിനുള്ള ആൻസർ നമുക്ക് നോക്കാം. ഹിയർ ഈസ് ദി ആൻസർ. They desire to reach the lower camp as immediately as possible. നിങ്ങൾ നോക്കിക്കാണും, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ചോദ്യത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആൻസറിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ കൃത്യമായി വായിക്കുകയും ക്വസ്റ്റ്യനിൽ നിന്ന് എഴുതാൻ പറ്റുന്നത് നിങ്ങൾ ആൻസർ ഷീറ്റിലേക്ക് എഴുതുകയും വേണം. They desire to reach the lower camp as immediately as possible എന്നുള്ള സെൻറ്റൻസ് ഓൾറെഡി ക്വസ്റ്റ്യനിലുള്ളതാണ്. ഓക്കെ, ബിക്കോസ് ദെയർ ഹാൻഡ്സ് ആൻഡ് ഫീറ്റ് വെയർ ടോട്ടലി എക്സോസ്റ്റഡ്. നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവമാണ് ഫ്രോസ്റ്റ് ബീറ്റൺ എന്ന് നമ്മൾ പറഞ്ഞിരുന്നില്ലേ. മഞ്ഞിൻ്റെ ആ ഒരു കോൺസ്റ്റൻറ്റ് കോണ്ടാക്റ്റ് കൊണ്ട് മരവിച്ചു പോയ അവസ്ഥയിൽ അവർ വളരെയധികം ടയേർഡാണ്. അവരുടെ കൈയും കാലും ഒക്കെ മരവിച്ചിട്ടുണ്ട്, അവർ ടയേർഡാണ്. ദേ ആർ ടോട്ടലി എക്സോസ്റ്റഡ്. അതൊരു റീസണാണ്. അത് മാത്രമല്ല, ആൻഡ് ദേ വാണ്ടഡ് ടു ഗെറ്റ് ഡൗൺ ബിഫോർ ദ നെക്സ്റ്റ് ഓൺസ്ലോട്ട് ഓഫ് ദ മൺസൂണിൻ്റെ നെക്സ്റ്റ് ഓൺസ്ലോട്ട്, അതായത് അടുത്ത മഞ്ഞ് വീഴ്ചയ്ക്ക് മുമ്പേ അല്ലെങ്കിൽ അടുത്ത അറ്റാക്കിന് മുമ്പേ അവർ താഴേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഓൺസ്ലോട്ട് എന്നുള്ള വാക്ക് പഠിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ യു ക്യാൻ റൈറ്റ് ദ നെക്സ്റ്റ് അറ്റാക്ക് ഓഫ് ദ മൺസൂൺ കാലവർഷമാണ്, ദ സീസൺ ഓഫ് ഹെവി റെയിൻ എന്നുള്ള മീനിങ് ആണ്. അപ്പോൾ അതിന് മുന്നേ അവർ താഴേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നു. അതാണ് അതിൻ്റെ ആൻസറായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈ ഡസ് മൗറിസ് ഫിയർ സൺഷൈൻ? നിങ്ങൾ ഏതൊരു ചാപ്റ്റർ പഠിക്കുമ്പോഴും, അതായത് അവലാഞ്ച് എന്ന് പറയുന്ന ചാപ്റ്റർ നമ്മൾ ഒരു കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻ ആയിട്ട് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. അതായത് ഈ ചാപ്റ്ററിൻ്റെ ഒരു ചെറിയ പാസേജ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചാപ്റ്ററിൻ്റെ പേരിനോടൊപ്പം ഓദറിൻ്റെ പേരും അറിഞ്ഞിരിക്കണം. മൗറിസ് ഹെർസോഗ് എന്നാണ് ഓദറിൻ്റെ പേര്. വൈ ഡസ് മൗറിസ് ഫിയർ സൺഷൈൻ? എന്തുകൊണ്ടാണ് മൗറിസ് ഹെർസോഗ് സൺഷൈനിനെ ഭയക്കുന്നത് എന്നാണ് ചോദ്യം. ഹിയർ ഈസ് ദി ആൻസർ. മൗറിസ് കുഡ് നോ ലോങ്ങർ ബ്രീത്ത് as he spun round and round എന്നാണ്. സോറി, as hen എന്ന് എഴുതിയിട്ടുണ്ട്. ഇറ്റ്സ് എ റോങ് ടേം. ഹി എന്നാണ്. ഓക്കെ, അദ്ദേഹത്തിന് നല്ലപോലെ ശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹി സ്പൺ റൗണ്ട് ആൻഡ് റൗണ്ട്. ഹി സ്പൺ എന്നാണ് കേട്ടോ. SPUN എന്നാണ്. SPIN സ്പിൻ പാസ്റ്റ് ടെൻസ് ആണ് സ്പൺ. അദ്ദേഹം ഇങ്ങനെ കറങ്ങുകയായിരുന്നു, ഈ ഒരു തല ചുറ്റുന്നത് പോലെ, അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങുകയായിരുന്നു. അത് കാരണം അദ്ദേഹത്തിന് ശരിക്കും ഒന്ന് ബ്രീത്ത് ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. At that time, a flash of sun's very bright light pierced through the snow past his eyes.
അദ്ദേഹത്തിൻ്റെ കണ്ണിലേക്ക് ആ ഒരു മഞ്ഞിലൂടെ ഈ സൂര്യരശ്മികൾ അടിച്ച് കയറുന്നുണ്ട്, അല്ലെങ്കിൽ പിയേഴ്സ് എന്നാണ് പറയുന്നത്, എന്താ തുളച്ച് കയറുന്നുണ്ട്. സോ ഹി ഫിയർഡ് സൺഷൈൻ. അതുകൊണ്ടാണ് അദ്ദേഹം സൺഷൈനെ ഭയക്കുന്നു എന്ന് പറഞ്ഞത്. ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണേ. മൗറിസ് കുഡ് നോ ലോങ്ങർ ബ്രീത്ത് ആസ് ഹി സ്പൺ റൗണ്ട് ആൻഡ് റൗണ്ട് എന്നാണ്. സോറി ഫോർ ദ മിസ്റ്റേക്ക്. Next question, why does Maurice bless the rope even though it nearly strangulates him? ഒരു റോപ്പ് കൊണ്ട് ഷെർപ്പാസ് ഇവരെ ബന്ധിക്കുന്നുണ്ട്. ബിക്കോസ് ഈ ഒരു ഓൺസ്ലോട്ട് ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു അവലാൻഷിൽ പെട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അല്ലെങ്കിൽ ഇവരെ കാണാതിരിക്കാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ലോസ് സംഭവിക്കാതിരിക്കാൻ ഇവരെ റോപ്പ് വെച്ച് ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. വൈ ഡസ് മൗറിസ് ബ്ലസ് ദ റോപ്പ്? എന്തുകൊണ്ടാണ് ആ റോപ്പിനെ മൗറിസ് അനുഗ്രഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത് അതിന് വേണ്ടിയിട്ട്? ഈ ഒരു റോപ്പ് ഉള്ളതുകൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത്. ഈവൻ ദോ ഇറ്റ് നിയർലി സ്ട്രാങ്കുലേറ്റ്സ് ഹിം. ഈ ഒരു റോപ്പിനിടയിൽപ്പെട്ട് അദ്ദേഹം ഞെരുങ്ങുകയാണ്, അല്ലെങ്കിൽ അമരുകയാണ്. എന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ടാണ് ആ ഒരു റോപ്പിനെ വളരെ സന്തോഷത്തോടെ ബ്ലസ്ഫുൾ, അല്ലെങ്കിൽ ഇതൊരു അനുഗ്രഹമായി എന്നൊക്കെ അദ്ദേഹം പറയുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ക്വസ്റ്റ്യൻ. വെൻ ഹി കോഡ് എ ലുക്ക് to the final slopes of the Cloris beneath him, അദ്ദേഹത്തിന് താഴെയുള്ള ആ ഒരു ക്രാക്ക്, അതായത് ഈ മഞ്ഞ് ഉരുകുന്നുണ്ട്, അപ്പം മഞ്ഞിനിടയിലൂടെ വിള്ളലുകൾ ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഈ ഒരു റോപ്പിനാൽ ബന്ധിക്കപ്പെട്ടത് കൊണ്ട് മാത്രം രക്ഷപ്പെടുകയാണ്. ഹി റെസ്ക്യൂഡ് ബിക്കോസ് ഓഫ് ദാറ്റ്. ഹി ബ്ലെസ്ഡ് ദ റോപ്പ് വിച്ച് ഹാഡ് സ്റ്റുഡ് ദ സ്ട്രെയിൻ. ആ ഒരു സ്ട്രെയിൻ ഫുള്ള് ഈ ഒരു റോപ്പാണ് വഹിക്കുന്നത്. അദ്ദേഹത്തിനെ താഴേക്ക് വീഴാതെ രക്ഷപ്പെടുത്തി നിർത്തുന്നത് ആ റോപ്പ് ആയതുകൊണ്ടാണ് അത് അനുഗ്രഹമായി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഡസ് ദ ഓതർ മീൻ ബൈ സെറ്റിംഗ് ഹിസ് ലിമിറ്റ് സം വാട്ട് ചിയർഡ് മീ? എപ്പോഴും നമ്മുടെ ലിമിറ്റ് നമ്മൾ തന്നെ ഒന്ന് സെറ്റ് ചെയ്യണം. അതായത് നമുക്ക് പഠിച്ചു തീർക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ എത്ര ടൈം ലിമിറ്റിനുള്ളിൽ, ഒരു ഡെഡ് ലൈൻ വേണമെന്ന് പറയാറില്ലേ, ആ ഒരു ഡെഡ് ലൈൻ നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ അത് ചിയർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ ഇൻസ്പയർ ചെയ്യും, നമുക്കത് ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാകും. വൈ ഡസ് ദ ഓതർ മീൻ ബൈ സെറ്റിംഗ് ഹിസ് ലിമിറ്റ് സം വാട്ട് ചിയർഡ് മീ? മൗറിസ് ഹെർസോഗ് ഈ ഒരു ചാപ്റ്ററിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ട്രാവലിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, അടുത്ത ക്യാമ്പ് കാണുമ്പോൾ, അല്ലെങ്കിൽ ദൂരെയുള്ള ആ ക്യാമ്പ് കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു പ്രചോദനം ഉണ്ടാവുന്നുണ്ട്. വളരെ തളർന്ന് എക്സോസ്റ്റഡ് ആയിട്ട് ടയേർഡായിട്ട് ഇരിക്കുന്ന സമയത്ത് ആ ഒരു ലിമിറ്റ് കുറച്ചും കൂടി പോയാൽ അടുത്ത ക്യാമ്പിൽ എത്തുമല്ലോ എന്നുള്ള ആ ഒരു ഫീലിംഗ് അദ്ദേഹത്തിന് ഷെയർ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സോ വാട്ട് ഡസ് ദ ഓതർ മീൻ ബൈ സെറ്റിംഗ് ഹിസ് ലിമിറ്റ് സം വാട്ട് ചിയർഡ് മീ? വെൻ ഹി വാസ് ജസ്റ്റ് അബൌട്ട് അറ്റ് ദ ലിമിറ്റ് ഓഫ് ഹിസ് സ്ട്രെങ്ത്, അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ എനിക്കിനി വയ്യ എന്ന് മൗറിസ് ഹെർസോഗിന് തോന്നുന്ന സമയത്ത്, റെഡി ടു ഗിവ് അപ്പ്, അദ്ദേഹം ഗിവ് അപ്പ്, ഇനി വയ്യ, ഇനി നടക്കാൻ വയ്യ എന്ന് തോന്നുന്ന സമയത്ത്, ഹി സോ ദ ടെൻസ് ഫോർ ബിലോ ആൻഡ് felt that there will be more safe from the risk of avalanche. താഴെ അടുത്ത ക്യാമ്പ് കാണുമ്പോൾ ഈ ഒരു അവലാഞ്ചിൽ നിന്ന് കുറച്ചും കൂടെ റിസ്കിൽ നിന്ന് കുറച്ചുകൂടെ സേഫറായിട്ടുള്ള സ്പേസിലേക്ക് പോകാം എന്ന് അദ്ദേഹത്തിന് തോന്നാറുണ്ട്. ഡിസ്പൈറ്റ് ഹിസ് വീക്ക്നെസ്, ഹി decided to going and setting his limit cheered him, though he kept slipping. അദ്ദേഹം ഈ ഒരു മഞ്ഞിലൂടെ നടക്കുന്ന ആ ഒരു വെറുതെ ഒരു വാക്കിംഗ് പോലെ അത്ര അനായാസം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ആ സമയമൊക്കെ അദ്ദേഹം സ്ലിപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ടെൻറ്റ് കാണുന്ന ആ ഒരു കാഴ്ച, ആ ഒരു ലിമിറ്റ് കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ്സൊക്കെ അദ്ദേഹം മറന്ന് അദ്ദേഹം ഡിസൈഡ് ചെയ്യുന്നു ടു കീപ് ഗോയിങ്, വീണ്ടും നടക്കാൻ, താഴേക്ക് പോകാനായിട്ട് അദ്ദേഹത്തിന് അത് cheer ചെയ്യുന്നു. ഇതാണ് ആ ക്വസ്റ്റ്യൻ ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, Maurice objects to such people being called primitive. Whom is he referring to and what does he mean? ഈ ഒരു ക്വസ്റ്റ്യൻ ഒരു എക്സാമിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സോ ഇറ്റ്സ് ആൻ ഇമ്പോർട്ടൻറ്റ് വൺ. ലാസ്റ്റ് ക്വസ്റ്റ്യനുമാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ ഇത് ഏറ്റവും ഷോർട്ടായിട്ടാണ് നമ്മൾ ആൻസർ തരുന്നത്. ആ ഒരു ഷോർട്ട് ആൻസർ എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ പഠിക്കുക. മൗറിസ് എതിർക്കുന്നുണ്ട്, ഒബ്ജക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഒബ്ജക്റ്റ് മീൻസ് സേ സംതിങ് ടു എക്സ്പ്രസ്, ആ ഒരു ഒബ്ജക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഓപ്പോസിറ്റ് നമുക്ക് ഇഷ്ടമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. സച്ച് പീപ്പിൾ ബീങ് കോൾഡ് പ്രിമിറ്റീവ് എന്ന്, പ്രാകൃതരെന്ന്, അല്ലെങ്കിൽ ബാർബേറിയൻസ് എന്നൊക്കെ ഈ ആൾക്കാരെ വിളിക്കുന്നതിനെ അദ്ദേഹം എതിർക്കുകയാണ്. ഹൂം ഈസ് ഹി റെഫറിങ്? ഏതാൾക്കാരെയാണ്, അല്ലെങ്കിൽ ഏതാളെയാണ് പ്രിമിറ്റീവ് എന്ന് അദ്ദേഹം പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ആൻഡ് വാട്ട് ഡസ് ഹി മീൻ, എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും ആരെയാണെന്നുള്ളതുമാണ് ക്വസ്റ്റ്യൻ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഷെർപ്പാസ് എന്നൊരു കാറ്റഗറി ഉണ്ട്. നിങ്ങളുടെ ചാപ്റ്ററിൽ തന്നെ നിങ്ങൾക്ക് പലയിടത്തും ആ ഒരു ടേം കാണാൻ സാധിക്കും. അത് മാത്രമല്ല ചാപ്റ്ററിൽ നിങ്ങളുടെ ഗ്ലോസറിയിൽ നിങ്ങൾക്ക് ആ ഷെർപ്പാസിൻ്റെ മീനിങ്ങും കാണാൻ പറ്റും. പേജ് നമ്പർ 32 ഷെർപ്പാസിൻ്റെ മീനിങ് തന്നിട്ടുണ്ട്. സോ ഹിയർ ഈസ് ദി ആൻസർ. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഈ പിക്ചറിൽ ഷെർപ്പാസിൻ്റെ ഒരു സാമ്പിൾ അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ കാണിക്കുന്നേ ഉള്ളൂ. ദേ ആർ ലുക്ക് ലൈക്ക് പ്രിമിറ്റീവ് അല്ലേ? അവരെ കണ്ടാൽ നമുക്ക് പ്രാകൃതർ എന്ന് തോന്നിയേക്കാം. സോ ഷെർപ്പാസ് ആർ റെഫേർഡ് ഹിയർ. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രിമിറ്റീവ് അല്ലെങ്കിൽ സച്ച് പീപ്പിൾ ബീങ് കോൾഡ് പ്രിമിറ്റീവ് എന്ന് മൗറിസ് ഹെർസോഗ് പറയുന്നത് ഷെർപ്പാസിനെ കുറിച്ചാണ്. ഷെർപ്പാസ് ആർ റെഫേർഡ് ഹിയർ. ഷെർപ്പാസ് ആർ പേഴ്സൺസ് ബിലോങ് ടു എ നേപ്പാളീസ് ട്രൈബ്. ഷെർപ്പാസ് എന്ന് പറയുന്നത് നേപ്പാളി ട്രൈബ്സിൽ പെട്ട ആൾക്കാരെയാണ്. ദേ ആർ ഓഫൺ എംപ്ലോയിഡ് ആസ് ഗൈഡ്സ് ഫോർ ഹിമാലയൻ മൗണ്ടനറിങ്. ഇവരെ പലപ്പോഴും മൗണ്ടനറിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഗൈഡ്സ് ആയിട്ട്, അവരെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന ഗൈഡ്സ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബൈ ലുക്ക് ആൻഡ് ദെയർ ലൈഫ് സ്റ്റൈൽ വൺ മേ ഫൈൻഡ് ദം പ്രിമിറ്റീവ്. ഇവരെ കണ്ടാൽ നമുക്ക് പ്രിമിറ്റീവ് ആണെന്ന് തോന്നും, പ്രാകൃതരാണെന്ന് തോന്നിയേക്കാം. ബട്ട് ദേ കമ്മിറ്റ് ദംസെൽസ് ടു സേവിങ് ദെയർ ക്ലയൻസ് ലൈവ്സ് എൻഡേഞ്ചറിങ് ദെയർ ഓൺ ലൈഫ്. അവരുടെ ജീവൻ പണയം വെച്ച് അവരുടെ ക്ലയൻറ്റിനെ അവരൊരു മൗണ്ടനറിങ് ടീമിനൊപ്പമായിരിക്കും ഉണ്ടായിരിക്കുക. അവരെ എല്ലാവരെയും സംരക്ഷിക്കുക എന്നുള്ളത്, അവരുടെ ക്ലയൻസിനെ, അവരുടെ ജീവിതത്തെ സേവ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. സോ ഷെർപ്പാസ് ആക്ട്സ് ആർ സേവിയേഴ്സ് ഓഫ് ട്രക്കിംഗ് ടീം. ഈ ഒരു ട്രക്കിംഗ് ടീമിൻ്റെ ഏതൊരു ടീമിൻ്റെയും സേവിയേഴ്സായിട്ട്, സംരക്ഷകരായിട്ട് അവർ മാറാറുണ്ട്. ഹിയർ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ, ഇൻ ദിസ് ചാപ്റ്റർ അല്ലെങ്കിൽ ദ അവലാൻച്ച് എന്ന് പറയുന്ന ഈ ഒരു ട്രാവലോഗിൽ നമുക്കിവരെ കാണാൻ സാധിക്കും. ഹിയർ ദ സർവീസ് റെൻഡേർഡ് ബൈ ഷെർപ്പാസ് ലൈക്ക് ആലിയ, സാർക്കി, പുതാർക്കി ആൻഡ് അങ്ഡാവ. ഈ ഒരു ചാപ്റ്റേഴ്സിലെ ഈ ഒരു പേരുകളൊക്കെ നമുക്കറിയാം ട്രൈബ് നേപ്പാളി വംശജരാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പേരുകളും. ഇവരെല്ലാം ഷെർപ്പാസ് ആണ്. ഈ ഒരു ചാപ്റ്ററിൽ മൗറിസ് ഹെർസോഗിൻ്റെ ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ടു ദ മൗണ്ടനേഴ്സ് ഹു വാസ് റിമാർക്കബിൾ. ഈ മൗണ്ടനേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഈ ഓരോ ഷെർപ്പാസും വളരെ റിമാർക്കബിൾ ആയിട്ടുള്ള, വളരെ നമുക്ക് ഒരുപാട് പ്രശംസനീയമായിട്ടുള്ള സർവീസ് കാഴ്ചവെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ ഈ ഒരു ചാപ്റ്ററിൽ അവലാൻച്ച് എന്ന് പറയുന്ന ചാപ്റ്റർ ഇറ്റ്സ് എ ലെങ്തി വൺ, വളരെ വലിയ ഒരു ചാപ്റ്ററാണ്. സെക്കൻഡ് ഇയറിൽ നിങ്ങൾ പഠിക്കുമ്പോൾ ഏറ്റവും വലിയ ചാപ്റ്റർ എനിക്ക് തോന്നുന്നു അവലാൻച്ച് എന്ന് പറയുന്നതാണ്. ഇറ്റ്സ് എ ലെങ്തി വൺ. ഇതിനകത്തുനിന്ന് ഏറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 15 മാർക്സ് മിനിമം ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നാണ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ തന്നെ ഫോക്കസ് ഏരിയ അല്ലെങ്കിൽ ഇവരുടെ ഒരു ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ മൗറിസ് ഹെർസോഗിൻ്റെ ഈ ഒരു ചാപ്റ്റർ കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യനായിട്ടും ഇമെയിൽ റൈറ്റിംഗ് ആയിട്ടും അതേപോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിട്ടും ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. അവലാൻച്ച് എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ഏറ്റവും നട്ട്ഷെൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹൃദയഭാഗം അങ്ങനെ ഒരു ചെറിയ രൂപത്തിൽ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. മനസ്സിലായെന്ന് കരുതുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് ഹാവ് എ നൈസ് ഡേ.